ഈ വീഡിയോയിൽ കൂടി നമുക്ക് എളുപ്പത്തിൽ മണി പ്ലാന്റിലൊക്കെ വെട്ടി വിടാൻ പറ്റിയ ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ വെട്ടിയെടുത്തതിന് ശേഷം നമ്മൾ അത് തന്നെ നമുക്ക് പുതിയ തൈകളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ പഴയ മണി പ്ലാന്റിനൊക്കെ വെട്ടിയെടുത്തതിന് ശേഷം ഇതുപോലുള്ള രീതിക്ക് വച്ച് കെട്ടി റബ്ബറൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. എളുപ്പം തന്നെ നമുക്ക് മണി പ്ലാന്റിൽ വീട്ടിൽ നല്ല ഭംഗിയോടെ ബുഷായിട്ട് മുളപ്പിച്ചെടുക്കാം.